പുള്ളിപ്പാലത്ത് കുമാരേട്ടൻ്റെ തട്ടുകടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നല്ല ചൂട് ഓംലെറ്റ് മാത്രമാണ് ഇവിടുത്തെ പ്രത്യേകത. അതേ കണ്ടോ, നല്ല ചൂട് ഓംലെറ്റ്, നല്ല ടേസ്റ്റിയാണ്. മുളക് പൊടി ഇട്ട് രണ്ടും കൂടെ എടുക്കാം. ഏതാ കഴിക്കുന്നത്? എന്താ കഴിക്കുന്നത്? എന്തോംലെറ്റാ? എന്തോംലെറ്റാ? താറാവാണോ? കോഴി കഴിക്കൂലേ? ഇല്ലേ? കഴിക്കും. അവൾക്ക് പേടിയൊന്നുമില്ല. വൈകിട്ട് 5 മണി മുതൽ രാത്രി 11 മണി, അങ്ങനെ 10 മണി 11 മണിയൊക്കെ ആകുമ്പോൾ അവിച്ച മുട്ട, പിന്നെ ഓംലേറ്റ്, താറാവ്, കോഴി, അതിൻ്റെ ഓംലേറ്റ്, പിന്നെ റോസ്റ്റ് ഉണ്ടാകുന്ന അതിപ്പോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നിർത്തിയിട്ട്. റോസ്റ്റാണ് സ്പെഷ്യലുള്ളത്. ഓംലേറ്റ് സ്പെഷ്യൽ തന്നെ, റോസ്റ്റ് അതിൻ്റെ സ്പെഷ്യലുണ്ട്. നമ്മൾ സീക്രട്ട് കാര്യങ്ങളാണ്. മുളക് പൊടി, കുരുമുളക്, ഉപ്പ്, പിന്നെ മറ്റേ കായത്തിൻ്റെ പൊടി, മറ്റേ മല്ലിപ്പൊടി, അങ്ങനെ കുറേ ഐറ്റംസ് ചേരും. നല്ല എല്ലാം ഹെൽത്തിന് ഉപയോഗമുള്ള ഐറ്റംസാണ്. അതെല്ലാം കൊണ്ടുകൂടെ നമ്മൾ വറുത്ത്. ഏത് 11 മണിയിലെ ചിലപ്പോൾ 10 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാം കഴിയും. 10-11 മണിക്കകത്തെല്ലാം കഴിയും. ഇങ്ങനെ നമ്മളിപ്പോൾ കച്ചവടമുള്ള ആയിരിക്കും. ചിലപ്പം ഇന്നലെ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് വളരെ കുറവാണിപ്പം. ഇപ്പം അല്ലെങ്കിൽ ഡെയിലി 10 ട്രായൊക്കെ തരും. ആവശ്യ മുട്ട എല്ലാം കൂടെ 10-12. നമ്മളിപ്പോൾ ഉള്ളത് കുമാരേട്ടൻ്റെ തട്ടുകടയിലാണ്. അപ്പോൾ പുള്ളി ഓംലെറ്റ് സ്പെഷ്യലിസ്റ്റാണ്.